ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്തെ സൗന്ദര്യ പ്രശ്നങ്ങളിൽ എന്നും മുന്നിൽ നിൽക്കുന്നതാണ് ചർമ്മത്തിൻ്റെ നിറക്കുറവും കഷണ്ടിയും. കഷണ്ടിയെ പ്രതിരോധിക്കാൻ വഴികൾ നിരവധി നോക്കിയിട്ടും പരാജയപ്പെട്ടവർക്ക് സോയാബീനിൽ ഇനി പരിഹാരമുണ്ട്. ഇത് മാത്രമല്ല, സൗന്ദര്യ സംബന്ധമായ എന്ത് പ്രശ്നങ്ങൾക്കും സോയാബീൻ നൽകുന്ന പരിഹാരം ചെറുതൊന്നുമല്ല. സോയാബീൻ ആഹാര കാര്യത്തിൽ മാത്രമല്ല മുൻപിൽ, സൗന്ദര്യത്തിനും ഏറ്റവും ഉത്തമമാണ്. പലപ്പോഴും ഇറച്ചിക്ക് പകരമായി സോയാബീൻ ഉപയോഗിക്കുന്നവരും കുറവല്ല. സോയാബീൻ എങ്ങനെ ചർമ്മത്തിനും മുടിക്കും സഹായകമാകും എന്ന് നോക്കാം. കേശ സംരക്ഷണത്തിൽ സോയാബീൻ വളരെ വലിയ പങ്കാണ് വഹിക്കുന്നത്. സോയാബീൻ ഉപയോഗിക്കുന്നതിലൂടെ മുടിക്ക് തിളക്കവും ബലവും ലഭിക്കുന്നു. സോയാബീൻ എണ്ണ കഷണ്ടിയെ പ്രതിരോധിക്കാൻ എന്ന് മുന്നിലാണ്. എണ്ണ നല്ലതുപോലെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്യുക. ഇത് തലയോട്ടിയിലെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നു. ആഴ്ചയിൽ 3 തവണ ഇത്തരത്തിൽ ചെയ്യണം. സോയാബീൻ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ഇത് എണ്ണമയമുള്ള ചർമ്മത്തെ പ്രതിരോധിക്കുകയും മോയ്സ്ചറൈസായി പ്രവർത്തിക്കുകയും ചെയ്യും. അതുപോലെ സോയാബീൻ കൂടുതൽ ഉപയോഗിക്കുന്നത് മുഖത്തെ കറുത്ത പാടുകളും ചുളിവുകളും ഇല്ലാതാക്കുന്നു. ഇത് ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുന്നു. ചിലരുടെ നഖം പെട്ടെന്ന് പൊട്ടിപ്പോകുവാൻ കാരണമാകാറുണ്ട്. എന്നാൽ സോയാബീൻ്റെ ഉപയോഗം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നു. നഖത്തിന് സംരക്ഷണവും പെട്ടെന്ന് പൊട്ടിപ്പോകാതെ നോക്കുകയും ചെയ്യുന്നു. മുടിക്ക് തിളക്കം നൽകുന്നതിനും സോയാബീൻ സഹായിക്കുന്നു. 3 മാസം തുടർച്ചയായി സോയാബീൻ ജ്യൂസ് ഉപയോഗിച്ച് നോക്കൂ. മുടിയുടെ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. ഓക്കെ ഫ്രണ്ട്സ്, ഈ ടിപ്സുകളൊക്കെയും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെയായിട്ട് ഈ ചാനലുടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ആ ചുമന്ന സബ്സ്ക്രൈബ് ബട്ടനെ ക്ലിക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി കാണിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി മറ്റൊരു ടിപ്സുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.